ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളുടെ നൂഡിൽസ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുകയാണ്, ഒരു പാക്കറ്റ്. എന്നിട്ട് അതിൽ മസാലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമെല്ലാം ഡ്രൈ ആവുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് വെള്ളം ഡ്രൈ ആയി കിട്ടണേ. ഇപ്പം നമ്മളെ നൂഡിൽസിലെ വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ചൂടായിട്ട് അതിലോട്ട് എണ്ണയോ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഞാൻ ഒരു വലിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ പച്ച സ്മെല്ലൊന്ന് പോയാൽ നമുക്ക് അടുത്തതായിട്ട് അതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളകാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 1.5 ഇഞ്ച് വലിപ്പം വരുന്ന ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും, പിന്നെ കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞെടുത്തതാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ച സ്മെല്ല് പോണ വരെ ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്ത് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പച്ച സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ പെപ്പർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ആ സ്മെല്ലെല്ലാം ഉണ്ടാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ എല്ലാം നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പ് മീറ്റ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ മട്ടനോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കുക്ക് ചെയ്തതാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്താണ്. പിന്നെ അതുപോലെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നൂഡിൽസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം എല്ലാം നല്ല യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു കുക്ക് ചെയ്ത പൊട്ടറ്റോ ഉണ്ടല്ലോ അത് സ്മാഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് നന്നായിട്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലാം തന്നെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പും ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ 2 എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊന്ന് മുക്കി അത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണ്ട ഷേപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എല്ലാം തന്നെ ഞാൻ ബ്രെഡ് ക്രംസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. 2 സൈഡും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ വെറൈറ്റി കട്ട്ലറ്റ് കഴിക്കാനായിട്ട്. എല്ലാവരും തന്നെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. മാഗിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാവുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും താങ്ക് യു, ബൈ.